അർജുനാ, ഞാൻ കൃഷ്ണനാണെന്ന് ഈ ഹോട്ടലുകാർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവർ എന്റെ പാട്ടിട്ടിരിക്കുന്നത്. ഈ ഫ്ലോയിൽ തന്നെ പോയാ മതി കൃഷ്ണ. എന്റെ അളിയോ, ഇനി എന്തായിരിക്കും ഞങ്ങളുടെ അവസ്ഥ? ഇവിടെ കൊണ്ടുവരാനായിട്ട് ആ ഗുണ്ടകൾ വീണ്ടും വരുമോ? ഓടിപ്പോയ ആളുകൾക്ക് ടൈം ടേബിൾ ഇടുന്ന പണിയാണോ എനിക്കുള്ളത്? അല്ല, എന്നെ ട്രെയിനിൽ കയറ്റി അയക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ? എന്റെ വീട്ടുകാർ ഇപ്പൊ തന്നെ ആകെ ടെൻഷൻ അടിച്ചിരിക്കോ? ട്രെയിനിൽ നിന്ന് നീ ഒറ്റയ്ക്കല്ലല്ലോ ഇറങ്ങിയത് സാവിത്രി. ഒരുമിച്ചല്ലേ ഇറങ്ങിയത്? ഒരുമിച്ച് തന്നെ കയറാം. ഏതോ 7:14:21 നമുക്ക് ഒരുമിച്ച് തന്നെ കയറാം. എന്ത്, ഞാൻ വെറുതെ പറഞ്ഞല്ലേ സാവിത്രി. അതെ, ഇതാ നിങ്ങളുടെ വെണ്ണ. അർജുന, ഇവിടെ ആര് വരും എന്നുള്ളത് പറയാൻ പറ്റുമോ? ഇയാൾ അർജുന ആണെങ്കിൽ നിങ്ങളായിരിക്കുമല്ലേ കൃഷ്ണ. നീ എന്തിനാ തോന്നിയ മാതിരി സംസാരിക്കുന്നേ? പൊന്നാപ്പി, എന്നെ ഡാന്ന് വിളിച്ചാൽ 5000 എഴുതാളോ? 5000? എടാ, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. ഒരു വണ്ടി വേണം. AC 10000, non AC 5000, ഏത് വേണം നിങ്ങൾ പറഞ്ഞാൽ മതി. അതെ, ഇവിടെ അടുത്തുള്ള അമ്പലം ഉണ്ടോ? ഈ ചോദ്യത്തിന് അവന് 2000 എഴുതള്ളിയേ. 2000 എന്തിനാ ചേട്ടാ? അടുത്താണോ ദൂരാണോ ഞാൻ പറയണ്ടേ? കൃഷ്ണ, അർജുന, അവരുടെ കാര്യം ഞാൻ നോക്കിക്കോളാം. വണ്ടി റിപ്പയർ ആയില്ലേ, ഇനി നിന്റെ കാര്യം എന്താണ്? നീ എന്നെ കുറിച്ച് ഓർത്തൊന്നും വിഷമിക്കണ്ട അർജുന. ഈ പേരുടെ കാര്യം നീ നോക്കിക്കോ, റിപ്പയറിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. താങ്ക് യു കൃഷ്ണ. വരൂ മോളെ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവിടെ ഇടാൻ എന്തെങ്കിലും കിട്ടുവോ? എന്ത് അണ്ണാ, എന്തിനാണ് ചോദിക്കുന്നത്? പുതിയ വസ്ത്രം വല്ലതും കിട്ടുവോന്ന്. ഇവൻ എന്തിനാണ് പുതിയ വസ്ത്രം? വല്ല സെക്കൻഡ് ഹാൻഡ് കിട്ടെങ്കിൽ വാങ്ങിച്ചിട്ടെ. നമസ്കാരം. നീ പോയി മേടിച്ചോ, ഞാൻ പറഞ്ഞു തന്നേക്കാം. ശരി, എന്റെ ഒരു ബുദ്ധി. നിങ്ങക്കൊക്കെ എന്തിനാ പഞ്ച് ഡയലോഗ്? അങ്കിള് നിങ്ങക്ക് തരുന്ന ചിക്കനും കുപ്പിയും ആഗ്രഹിച്ച് നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങള് നിങ്ങളെ തന്നെ വിറ്റു. പക്ഷെ അവര് എന്നെ വിശ്വസിച്ചു. ഇല്ല വേണ്ട എന്നൊക്കെ പറഞ്ഞ ഓരോരുത്തരെയും പിടിച്ച് അടിച്ച് നിരപ്പാക്കും. അതുകൊണ്ട് ആഘോഷ പാട്ടുകൾ കേൾക്കാം. അനിയ, പാട്ട് നല്ല ഒച്ചത്തിൽ വെക്ക്, എന്നാലേ അടിക്കൊരു രസം ഉണ്ടാവത്തുള്ളൂ. സൗണ്ട് കൂട്ട്. മധു,
ഈയടി കണ്ടിട്ട് ചേട്ടൻ്റെ നാട് കണ്ണൂരാണെന്നാ തോന്നുന്നത്. എന്താടാ ബാച്ച് ബാച്ചായിട്ടാണല്ലോ നിന്റെ ആളുകൾ വരുന്നത്. പോയ അഡ്മിഷനിൽ രണ്ട് വണ്ടി ഉണ്ടായിരുന്നു, ഈ അഡ്മിഷനിൽ അഞ്ച് വണ്ടി ഉണ്ടല്ലോ. നീ ഒന്നും ഉണ്ടായിരിക്കടാ. ാണോ വിചാരിച്ചത്? അതോ പറ്റില്ലെന്ന് വിചാരിച്ചോ? മതി മതി, ഇവിടെ ഇറങ്ങിക്കോ. അളിയാ വളരെ നന്ദി, ബൈ. സൂക്ഷിച്ച്. ഓക്കേ, ബൈ ബൈ ബൈ. സാവിത്രി, ഇനി എന്താണോ പറയാൻ പോകുന്നത്? വേണ്ട, ഒന്നും പറയണ്ട. നിങ്ങൾ എന്താ പറയാൻ പോകുന്നത് എനിക്ക് നന്നായി അറിയാം. ഇപ്പൊ നടന്നതെല്ലാം കണ്ടിട്ട് സ്നേഹിച്ചാൽ വിവാഹം ഇങ്ങനെ നടക്കുന്നല്ലേ വിചാരിച്ചത്? ഞാൻ വിചാരിച്ചതല്ല, അത് സത്യമാണ്. സാവിത്രി, അത് വേറെ കാര്യം, നമ്മുടെ വേറെ കാര്യം. മോനെ, ഇതില് നീയുണ്ട്, എന്നെ അങ്ങ് വിട്ടേക്ക്. വീട്ടില് ബന്ധം നോക്കിയെന്ന് പറഞ്ഞിട്ട് ഇഷ്ടപ്പെടാതെ എങ്ങനെ കല്യാണം കഴിക്കാ? അവര് മൂന്ന് ദിവസത്തേക്ക് ട്രെയിനിൽ കണ്ടുമുട്ടിയവരല്ല. അത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. നിന്റെ ഇഷ്ടം എന്താണോ അത് തന്നെ തീരുമാനിച്ചു. എന്റെ പൊന്നെ, എന്നൊന്നും വെറുതെ വിട്. എന്റെ കല്യാണം തീരുമാനിച്ചതാണ്. പറഞ്ഞു കൊടുത്താ കുറ്റം ചോദിച്ചാ തെറ്റ്. പ്രശ്നം ഉണ്ടാവാൻ പോകുന്നത് എനിക്കാ, നിനക്കല്ല. അതെങ്ങനെയാ ശരിയാവുന്നത്? എന്റെ കല്യാണമാണ് തീരുമാനിച്ചു വെച്ചിരിക്കുന്നത്. സാവിത്രി, രണ്ടു നിമിഷത്തിനുള്ളിൽ ട്രെയിൻ വിടുത്തും. ഇഷ്ടമാണെന്ന് ഒരു വാക്ക് പറഞ്ഞാ മതി, നിന്റെ മുത്തശ്ശിയുടെ മുമ്പിൽ ഞാൻ താലി കെട്ടും. നീ അതല്ലേ ചെയ്യൂ, പ്ലാറ്റ്ഫോമിന് ഓടിപ്പോയി കല്യാണം കഴിക്കാനല്ലേ നിന്റെ ഇഷ്ടം? അതിന് എന്നെ കിട്ടില്ല. നിന്റെ വീട്ടിൽ വന്ന് വീട്ടുകാരോട് സംസാരിക്കാം, അത് മതിയോ? എന്റെ പൊന്നെ, നീ ദേവി ഏതൊന്നും മനസ്സിലാക്കോ. ട്രെയിൻ വന്നോണ്ടിരിക്കാ സാവിത്രി, അവസാനമായിട്ട് ചോദിക്കാ ഞാൻ. എനിക്ക് നിങ്ങളോട് ഇനി ഒന്നും പറയാനില്ല. എന്താ നിങ്ങളുടെ പ്രശ്നം? സ്റ്റേഷനിൽ തന്നെ ഉണ്ട് ഞാൻ. ഹലോ, എന്നെ മനസ്സിലായില്ലേ? എന്റെ മോള് രണ്ടു ദിവസത്തിനകം എത്തും, നമുക്ക് നിശ്ചയം ഉറപ്പിക്കണ്ടേ? നീയും നിന്റെ അമ്മയും എത്രയും പെട്ടെന്ന് എത്തിയാ നന്നായനെ. സാർ, എന്റെ അടുത്ത് തന്നെ ഒരു പെൺകുട്ടി നിപ്പുണ്ട്. മൂന്ന് ദിവസം മുമ്പാണ് ഞാൻ അവളെ കണ്ടത്. എനിക്ക് അവളെ ഒരുപാട് ഇഷ്ടമാണ്. ഈ വിവരം അവൾക്കല്ലാതെ മറ്റെല്ലാവർക്കും മനസ്സിലായി. ദൈവത്തെ ഓർത്ത് നിങ്ങൾ നിങ്ങളുടെ സമയം പാഴാക്കണ്ട. നിങ്ങളുടെ മകൾക്ക് നിങ്ങൾ നല്ലൊരു ബന്ധം നോക്ക്. എന്റെ ആൾക്കാരോട് നിങ്ങൾ തന്നെ പറഞ്ഞത്. എന്നിട്ട് പറ്റുമെങ്കിൽ ഈ പ്രാന്തി പെണ്ണിനെ പറഞ്ഞു മനസ്സിലാക്കാൻ നോക്ക്. അതുകൊണ്ട് ഇപ്പൊ തന്നെ നിങ്ങൾ ആ ഫോണൊന്ന് വെക്ക്. ആ ചെറുക്കൻ എന്താ പറഞ്ഞത്? മോനെ വിവാഹത്തിന് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. അവൻ വേറെ ഏതോ പെണ്ണിനെ പ്രേമിക്കുന്നുണ്ടല്ലോ.